കാലവർഷം വൈകി എത്തിയതുകൊണ്ട് തന്നെ കേരളത്തിലേക്ക് ലഭിച്ച മഴയുടെ അളവിലും കാര്യമായ കുറവുണ്ട്. അത് നമ്മുടെ കൃഷിയെയും പരിസ്ഥിതിയും എല്ലാം തന്നെ ബാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇന്നലെയിൽ നിന്നും വ്യത്യസ്തമാണ് ഇന്നത്തെ കാലാവസ്ഥ. ഇന്നത്തെ മഴ അറിയിപ്പ് എങ്ങനെയാണ് എന്ന കാര്യം നമുക്ക് പ്രധാനമായിട്ടും നോക്കാം. കേരളത്തിൽ ഇന്ന് 5 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ്. ഇന്നലത്തേതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കണ്ണൂർ ജില്ലയിൽ യെല്ലോ അലേർട്ടാണ്. യെല്ലോ അലേർട്ട് എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള അലേർട്ടാണ്. ഇന്നലെ 9 ജില്ലകളിലായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അതിനകത്ത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഇന്ന് പൂർണ്ണമായിട്ടും ഗ്രീൻ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോട്ടയത്തും പത്തനംതിട്ടയിലും ഇന്നലെ ശക്തമായ മഴയുണ്ടായിരുന്നു എന്ന കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഒറ്റപ്പെട്ട ശക്തമായ മഴ ഈ 5 ജില്ലകളിലും ശക്തമായി പെയ്യുമ്പോഴും മറ്റ് ജില്ലകളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്, ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന അലേർട്ടാണ് നിലവിൽ തരുന്നത്. മറ്റൊരു കാര്യം കൂടി പറയാം, മലയോര മേഖലയിലും അതോടൊപ്പം തീരദേശ മേഖലയിലുമായിരിക്കും ശക്തമായ മഴയ്ക്ക് സാധ്യത കൂടുതൽ കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കടലിലെ തിരമാലകളുടെ അളവിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. കടലിൽ പോകുന്നതിനുള്ള ജാഗ്രതാ നിർദ്ദേശം അതേപോലെ തന്നെ തുടരുന്നുണ്ട്. മത്സ്യബന്ധനത്തിന് പോകുന്നവർ അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണം. മാത്രമല്ല മലയോര മേഖലയിൽ ഇടിമിന്നലിനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് ആ മേഖലയിലുള്ളവരും ജാഗ്രത പാലിക്കണം എന്ന നിർദ്ദേശമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇതിനോടകം പുറപ്പെടുവിച്ചിട്ടുള്ളത്.